ഹായ് ഡിയേഴ്സ്, ഇറ്റ്സ് മീ മുബഷിറ ഫാറൂഖ്. ഈസി ടീച്ചിങ്ങിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ് ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ മൈ സിസ്റ്റേ ഷൂസ് എന്ന ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇറാനിയൻ ഫിലിം മേക്കർ മാജിദ് മാജിദിയാണ് ഈ സ്ക്രീൻ പ്ലേയുടെ റൈറ്റർ. റൈറ്ററിനെ കുറിച്ചും മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് പാർട്ട് 1 വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അലി പച്ചക്കറി വാങ്ങിക്കാനായിട്ട് വെജിറ്റബിൾ ഷോപ്പിലേക്ക് പോകുന്നതും അവിടെ അവൻ ഷൂവിൻ്റെ കവറ് വെച്ചു. ആ വെച്ച ഭാഗത്ത് നിന്ന് ജങ്ക് കളക്ടർ അത് വേസ്റ്റാണെന്ന് വിചാരിച്ച് ആ കറുത്ത കവറ് എടുത്തിട്ട് അയാളുടെ ജങ്ക് കാർട്ടിലേക്ക് അയാളുടെ ഉന്തുവണ്ടിയിലേക്ക് ഇട്ടിട്ട് അയാൾ എന്ത് ചെയ്തു, ഗുഡ് ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അലിയുടെ ഷൂവിൻ്റെ കവർ എന്ത് ചെയ്തു, ജങ്ക് കളക്ടറുടെ വണ്ടിയിൽ പെട്ടുപോയി. ഓക്കെ, അത്രയും ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ബാക്കി ഭാഗം നോക്കാം. കട്ട് ടു വ്യൂ ഫ്രം ഇൻസൈഡ് ദ ഷോപ്പ്. ഈ സീനിൽ നമുക്ക് കാണുന്നത് കടയുടെ ഉൾവശമാണ്, വെജിറ്റബിൾ ഷോപ്പിൻ്റെ ഇൻസൈഡ്. അക്ബർ ഈസ് ഓൺ ദ ലെഫ്റ്റ് എഡ്ജ് ഓഫ് ദ ഫ്രെയിം കൗണ്ടിങ് മണി. സ്ക്രീനിൻ്റെ നമ്മുടെ ഫ്രെയിമിൻ്റെ ലെഫ്റ്റ് എഡ്ജിലായിട്ട് ആരെ കാണുന്നുണ്ട്, അക്ബർ പൈസ എണ്ണിക്കൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. കട്ട് ടു അലി ഫില്ലിങ് ഹിസ് ബാഗ് വിത്ത് പൊട്ടാറ്റോസ്. ആ സീൻ അവിടെ കട്ട് ചെയ്യുന്നു. ഇതുവരെ പൈസ എണ്ണിക്കൊണ്ട് നിൽക്കുന്ന അക്ബറിനെ കാണിച്ചു, ആ സീൻ അവിടെ കട്ട് ചെയ്ത് ഇപ്പം നമുക്ക് കാണുന്നത് ഉരുളക്കിഴങ്ങ് പെറുക്കിക്കൊണ്ട് നിൽക്കുന്ന അലിയെയാണ്. അലി ഫിനിഷസ് ഫില്ലിങ് ദ ബാഗ് ആൻഡ് ഹാൻഡ്സ് ഇറ്റ് ടു അക്ബർ ഫോർ വെയ്റ്റ്. അലി തൻ്റെ കവറിൽ ഉരുളക്കിഴങ്ങ് പെറുക്കുന്നത് ഫിനിഷ് ആയപ്പോൾ അവൻ ആ കവർ അക്ബറിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്തിനാണ്, ഫോർ വെയിങ് വെയ്റ്റ് നോക്കുന്നതിന് വേണ്ടിയിട്ട്, തൂക്കം നോക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തു. അക്ബർ ഹോൾഡ്സ് ദ ബാഗ് ഇൻ ഹിസ് ഹാൻഡ് ടു ഫീൽ ദ വെയ്റ്റ് ഫോർ എ മൊമെൻ്റ് ആൻഡ് ഹാൻഡ്സ് ഇറ്റ് ബാക്ക് ടു അലി. അക്ബർ ആ കവർ തൻ്റെ കയ്യിൽ പിടിച്ചിട്ട് തൂക്കം നോക്കിയിട്ട് ഏകദേശം ഒരു വെയ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ച് അലിക്ക് കൊടുക്കുകയാണ്. ത്രാസിലൊന്നും വെക്കുന്നില്ല, കയ്യിൽ പിടിച്ചാണ് തൂക്കം നോക്കുന്നത്. അക്ബർ 65 tumans. അലി മൈ മാം സെറ്റ് ടു പുട്ട് ഇറ്റ് ഓൺ അവർ ടാബ്. അക്ബർ പറയാണ് 65 tumans. ടുമെൻസ് ഇറാനിയൻ കറൻസിയാണ്. 65 tumans ആയിട്ടുണ്ടെന്ന് അപ്പോൾ അലി പറയും, എൻ്റെ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട് പുട്ട് ഇറ്റ് ഓൺ അവർ ടാബ്. അത് നമ്മുടെ പറ്റിലേക്ക് എഴുതാൻ, ടാബ് മീൻ പറ്റ് അല്ലേ, കടയിൽ നിന്ന് പൈസ കൊടുക്കാതെ പിന്നീട് തരാമെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ച് വാങ്ങിക്കുന്ന സിസ്റ്റം, അതാണ് പറ്റ്. അക്ബർ ടെൽ ഹർ യുവർ അക്കൗണ്ട് ഹാസ് റീച്ച്ഡ് ഇറ്റ്സ് ലിമിറ്റ്, ഷീ ഷുഡ് പേ അറ്റ്ലീസ്റ്റ് പാർട്ട് ഓഫ് ഇറ്റ്. അക്ബർ പറയാണ് അതിൻ്റെ ഉമ്മച്ചിനോട് പറയേ അതിൻ്റെ പകുതി ഭാഗങ്ങളും കൊണ്ട് നടക്കാൻ, ആ പറ്റ് അതിൻ്റെ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് പൈസ നിങ്ങൾ അടക്കാനുണ്ട്, പകുതി ഭാഗങ്ങളും കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് പറയൂ എന്ന് അക്ബർ പറയുന്നു. അലി ഓൾ റൈറ്റ് ശരി എന്ന് പറഞ്ഞിട്ട് അലി ടേൺസ് ടു ഗോ. അലി പോവാനായിട്ട് തിരിയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഫാമിലിയുടെ സിറ്റുവേഷൻ. പണമുള്ളവരാണോ, എത്രത്തോളമാണോ അവരുടെ കപ്പാസിറ്റി എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം സാധനങ്ങളൊക്കെ പറ്റിൽ വാങ്ങിക്കുകയാണ് അല്ലേ, പൈസ കൊടുക്കാതെ അതൊക്കെ അതിൻ്റെ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും ബാഡ് കണ്ടീഷനാണ് അവരുടെ ഫാമിലി കണ്ടീഷൻ എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. Cut to view from outside the shop. Then, ആ സീൻ അവിടെ കഴിഞ്ഞ് ദെൻ ഇപ്പം നമുക്ക് കാണുന്നത് കടയുടെ പുറം വശമാണ്. ഓക്കെ, ഹി ഗോസ് ടു ദ പൈൽ ഓഫ് ബോക്സസ് ഇൻ ഫ്രണ്ട് ഓഫ് ദ ഷോപ്പ് ആൻഡ് പിക്ക് ദ ബണ്ടിൽ ഓഫ് നാൻ ആൻഡ് ദെൻ ലുക്സ് ഫോർ ദ ബാഗ് ഓഫ് ഷൂസ്. ഹി ഗോസ് ടു ദ പൈൽ ഓഫ് ബോക്സസ്. അലി നേരെ ആ പൈൽ ഓഫ് ബോക്സസ് അടുക്കി വെച്ച പെട്ടിയുടെ അടുത്തേക്ക്, ഓക്കെ, കൂമ്പാരമാക്കി വെച്ചിരിക്കുന്ന പെട്ടിയുടെ അടുത്തേക്ക് അലി പോവുകയാണ്. ഇൻ ഫ്രണ്ട് ഓഫ് ദ ഷോപ്പ്, കടയുടെ ഫ്രണ്ട് വശത്ത് മുൻവശത്തായിട്ട് അടുക്കിയിരിക്കുന്ന പെട്ടിയുടെ അടുത്തേക്ക്. ആൻഡ് പിക്സ് ദ ബണ്ടിൽ ഓഫ് നാൻ ആൻഡ് ദെൻ ലുക്സ് ഫോർ ദ ബാഗ് ഓഫ് ഷൂസ്. എന്നിട്ട് അവിടെ അവൻ്റെ നേരത്തെ അവൻ വെച്ചിരുന്ന നാനിൻ്റെ ബണ്ടിൽ എടുക്കുകയും പിന്നെ അവൻ തരികയാണ് ബാഗ് ഓഫ് ഷൂസ്. അവൻ നേരത്തെ വെച്ചിരുന്ന ഷൂസിൻ്റെ കവർ അവൻ തരികയാണ്. അൺഏബിൾ ടു ഫൈൻഡ് ഇറ്റ്, അത് അവന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഹി പ്ലേസസ് ദ ബാഗ് ഓഫ് നാൻ അറ്റോപ്പ് ഓഫ് ദ വെജിറ്റബിൾ ബോക്സസ് ആൻഡ് ബിഗിൻ ടു സെർച്ച് അണ്ടർനീത്ത്. അങ്ങനെ അവൻ്റെ കയ്യിലുള്ള നാനിൻ്റെ കെട്ട് അവിടെ തന്നെ വെച്ചിട്ട് അവൻ എന്ത് ചെയ്യാണ്, തിരയാൻ തുടങ്ങുകയാണ്. അണ്ടർനീത്ത് അടിവശത്തൊക്കെ, പെട്ടിയുടെ അടിവശത്തൊക്കെ തിരയാൻ തുടങ്ങി. ഫസ്റ്റ് ദ പുട്ട് ഹീസ് ആൻഡ് ആൻഡ് ദെൻ ഹീസ് ഹെഡ് ഇൻ ദ ഗ്യാപ്പ് ബിറ്റ്വീൻ ദ ബോക്സസ് ഓഫ് വെജിറ്റബിൾസ്. ആദ്യം അവന് ആ പെട്ടിയുടെ ഗ്യാപ്പിലേക്ക് അവൻ്റെ കൈയിട്ട് നോക്കി, പിന്നെ കൈയിട്ടിട്ട് കാണുന്നില്ല, അപ്പോൾ തലയിട്ട് നോക്കുകയാണ്. തലയിട്ടിട്ട് അവിടെ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് കുടുങ്ങിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ആ പെട്ടികൾ അടുക്കി വെച്ചിരിക്കുന്ന പെട്ടിയുടെ ചെറിയ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ആദ്യം കൈയിട്ട് നോക്കുകയും പിന്നീട് ആ ഗ്യാപ്പിലേക്ക് അവൻ്റെ തലയിട്ട് നോക്കുകയും ചെയ്യണം. Which upset them all. അത് ആകെ നിരാശപ്പെടുത്തി. ദ വെജിറ്റബിൾ ബോക്സസ് ടംബിൾ ആൻഡ് വെജിറ്റബിൾ സ്കാറ്റർ ഓൺ ദ ഗ്രൗണ്ട്. എന്ത് സംഭവിച്ചു, ചെറിയൊരു ഗ്യാപ്പായിരിക്കും അല്ലേ, പച്ചക്കറി കൊട്ടകളൊക്കെ ഇങ്ങനെ കൊട്ടയ്ക്ക് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു സ്പേസേ ഉണ്ടാവുള്ളൂ. ആ ഗ്യാപ്പിലേക്കാണ് ഈ കുട്ടി തലയിട്ട് നോക്കുന്നത്. ഒന്നാകെ അടുക്കി വെച്ചിരിക്കുന്ന പെട്ടികൾ കംപ്ലീറ്റ് അങ്ങ് തട്ടിമറിഞ്ഞ് ടംബിൾ എന്ന് പറയാം, തട്ടിമറിയുക. ആൻഡ് വെജിറ്റബിൾ സ്കാറ്റർ, പച്ചക്കറി മൊത്തമായിട്ട് അവിടെ പരന്നു.
ആ ഗ്രൗണ്ടിൽ മുഴുവൻ പച്ചക്കറികളൊക്കെ ചിന്നിച്ചെതിറി. ഓൺ ഹിയറിംഗ് ദ സൗണ്ട് ഈ സൗണ്ട് കേട്ടിട്ട് അക്ബർക്ക് റണ്ണിങ് ഫ്രം ഇൻസൈഡ് ദ ഷോപ്പ് ആൻഡ് സീസ് ദ വെജിറ്റബിൾ സ്ട്രോൺ ഓൺ ദ ഗ്രൗണ്ട്. അക്ബർ പുറത്തു വന്ന് നോക്കുമ്പോൾ ഓടി വരികയാണ് കടയുടെ ഉള്ളിൽ നിന്ന്. അക്ബർ സൗണ്ട് കേട്ടിട്ട് ഓടി വന്ന് നോക്കുമ്പോൾ കടയുടെ മുന്നിൽ ആകെ പച്ചക്കറികൾ മുഴുവനായിട്ട് ഗ്രൗണ്ടിൽ സ്ട്രോൺ പരന്ന് കിടക്കുന്നതാണ് കാണുന്നത്. അക്ബർ അണ്ണോയ്ഡ്, അക്ബറിന് അങ്ങ് ദേഷ്യം വന്നു ദേഷ്യത്തോടെ. വാട്ട് ദ ഹെൽ ആർ യു ഡൂയിങ്, വൈ ഡിഡ് യു സ്പിൽ ദിസ്, ആർ യു ക്രേസി. അയാൾ ദേഷ്യത്തോട് പറയാണ്, വാട്ട് ദ ഹെൽ ആർ യു ഡൂയിങ്, എന്താ പിശാജ് നീ കാണിക്കുന്നത്. ഹെൽ മീൻ പിശാജ്, ഓക്കെ. എന്താ പിശാജ് നീ കാണിക്കുന്നത്, വൈ ഡിഡ് യു സ്പിൽ ദിസ്, നിനക്ക് എന്താ കിറുക്കുണ്ടോ, ആർ യു ക്രേസി, നിനക്ക് ഭ്രാന്താണോ, നീ എന്താ ഈ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് അലി. ലുക്കിംഗ് അറ്റ് ഹിം വിത്ത് ഗിൽറ്റ്, അലി ഇദ്ദേഹത്തിൻ്റെ ചീത്ത കേട്ടപ്പോൾ വളരെ ഒരു തെറ്റുപറ്റിയ പോലെ, ഗിൽറ്റ് എന്ന് പറഞ്ഞാൽ അപരാധം, തെറ്റുപറ്റിയ പോലെ നോക്കുകയാണ്. മൈ സിസ്റ്റർ ഷൂസ് ഹാവ് ഡിസപ്പിയേർഡ്, എൻ്റെ പെങ്ങളെ ഷൂസ് കാണാനില്ല. അക്ബർ ഗെറ്റ് ലോസ് ബീറ്റ് ഇറ്റ്, പോവിടുന്ന് നിനക്ക് അടി കിട്ടും എന്ന് പറഞ്ഞിട്ട് അയാൾ ഗർജിക്കുക, ഗെറ്റ് ലോസ് ബീറ്റ് ഇറ്റ്, നിന്നെ ഞാൻ തല്ലു എന്ന് പറയുക. അലി, ഐ ലാക്ക് ടു മൈ സിസ്റ്റർ ഷൂസ് ഇയർ, ഞാൻ എൻ്റെ പെങ്ങളെ ഷൂസ് ഇവിടെ നിന്നാണ് നഷ്ടപ്പെട്ടത്. അക്ബർ, ഐ സെഡ് ഗെറ്റ് ലോസ്റ്റ്, ബാങ് ഈസ് ഫിസ്റ്റ് ഓൺ ദി പൈൽ ഓഫ് ബോക്സസ്. അയാൾക്ക് ദേഷ്യങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല, അയാൾ തൻ്റെ കൈകൾ ഇങ്ങനെ ചുരുട്ടിയിട്ട് കൈൻ്റെ മുഷ്ടി മുഷ്ടി കൊണ്ട് എന്ത് ചെയ്യുന്നത്, ഫിസ്റ്റ് എന്ന് പറഞ്ഞാൽ മുഷ്ടി, മുഷ്ടി ഉപയോഗിച്ചിട്ട് ആ പച്ചക്കറിക്കൂട്ടൻ്റെ മേലങ്ങ് അടിക്കുകയാണ്. അടിച്ചിട്ട് അയാൾ പറയുന്നു, ഐ സെഡ് ഗെറ്റ് ലോസ്റ്റ്, എന്നോട് പോവാൻ എവിടെ നിന്ന് ഞാൻ പറഞ്ഞത്. അലി റൺസ് അവേ സ്കയേർഡ്, അലി പേടിച്ചുകൊണ്ട് ഓടി അവിടുന്ന്. അങ്ങനെ അവൻ്റെ പെങ്ങളെ ഷൂ നഷ്ടമായിട്ട് അവൻ അവിടുന്ന് പേടിച്ചുകൊണ്ട് ഓടുകയാണ്. ഇനി വീട്ടിലേക്ക് എത്തണം അല്ലേ, വീട്ടിലെത്തിയിട്ട് തുന്നാൻ കൊടുത്തിരുന്ന ഷൂ നഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ വിവരിക്കുകയാണ്. ദെൻ സീൻ ഫോർ, അലീസ് ഹൗസ്, അലിയുടെ വീടാണ് നമുക്ക് സീൻ ഫോറിൽ കാണുന്നത്. മിഡിൽ ഡിസ്റ്റൻസ് ഷോട്ട് ഓഫ് അലി ആൻഡ് ഹിസ് സിസ്റ്റർ സെഹ്റ റീഡിങ് ദിയർ ടെക്സ്റ്റ് ബുക്ക് നീലിംഗ് ഓൺ ദ മാട്രസ്. നമുക്ക് മിഡിൽ ഡിസ്റ്റൻസിലായിട്ട് കാണുന്നത്, മിഡിൽ ഡിസ്റ്റൻസിലാണ് സീന് കാണുന്നത്. അലിയും തൻ്റെ പെങ്ങൾ സെഹ്റ സെഹ്റയും ഇരുന്നിട്ട് അവരുടെ പുസ്തകം വായിക്കുകയാണ്, ടെക്സ്റ്റ് ബുക്ക് വായിക്കുകയാണ്. എങ്ങനെയാണ്, നീലിംഗ് ഓൺ ദ മാട്രസ്, മാട്രസ് എന്ന് പറഞ്ഞാൽ പരവതാനി, നിലത്തി വിരിച്ചിരിക്കുന്ന കാർപ്പറ്റ്, ആ കാർപ്പറ്റിൽ മുട്ടുകുത്തി ഇരുന്നിട്ട് അവരിരുന്ന് വായിക്കുന്നതാണ് സീനിൽ കാണുന്നത്. ഈ ബേബീസ് ക്രൈസ് ഹിയേർഡ് ഫൈനലി ഓൺ ദ സൗണ്ട് ട്രാക്ക്. ഈ സമയത്ത് നമുക്കൊരു കുഞ്ഞിൻ്റെ കരച്ചിൽ ഇങ്ങനെ സൗണ്ട് ട്രാക്കിൽ കേൾക്കാം. കുട്ടിയെ കാണുന്നില്ല, കുട്ടി കരയുന്ന ശബ്ദം മാത്രമാണ് നമുക്ക് കേൾക്കുന്നത്, അതാണ് സൗണ്ട് ട്രാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് സീനിൽ കാണുന്നത് അലിയും സെഹ്റ ഇരുന്ന് വായിക്കുന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ശബ്ദം, കരയുന്ന ശബ്ദം നമുക്കിങ്ങനെ കേൾക്കാം. ദ ക്യാമറ ക്ലോസസ് ഇൻ ഓൺ സെഹ്റ ഹു ഈസ് റൈറ്റിംഗ് ഇൻ എ നോട്ട് ബുക്ക്. പിന്നെ ക്യാമറ മെല്ലെ ക്ലോസ് ചെയ്യാണ്, സൂം ചെയ്തിട്ട് സെഹ്റ നോട്ട്ബുക്കിൽ എന്താണോ എഴുതുന്നത് അത് സൂം ചെയ്ത് കാണിക്കുകയാണ്. മംബ്ലിംഗ് ദ വേർഡ്സ് ആസ് ഷീ റൈറ്റ്, അവൾ എഴുതുന്ന സമയത്ത് അവൾ എഴുതുന്ന വാക്കുകൾ അവളിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, മംബ്ലിംഗ്, പിറുപിറുത്തുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടാണ് അവൾ എഴുതുന്നത്. അലി, ഹൗ ആം ഐ ഗോ ടു സ്കൂൾ വിത്തൌട്ട് ഷൂസ്. നോട്ട്ബുക്കിൽ കാര്യമായിട്ട് ഇരുന്ന് പഠിക്കണം അവർ അല്ലേ, എന്താണ് എഴുതുന്നത്. അലി, ഹൗ ആം ഐ ഗോ ടു സ്കൂൾ വിത്തൌട്ട് ഷൂസ്, അലി ഷൂ ഇല്ലാതെ ഞാൻ എങ്ങനെയാ സ്കൂളിലേക്ക് പോവുക. ദ ക്യാമറ മൂവ്സ് ബാക്ക് ടു മിഡിൽ ഡിസ്റ്റൻസ്, ക്യാമറ പിന്നെയും മിഡിൽ ഡിസ്റ്റൻസിലേക്ക് വരുന്നു. നൗ ബോത്ത് സെഹ്റ ആൻഡ് അലി ആർ ഇൻ ദ ഫ്രെയിം, ഇപ്പം നമുക്ക് സെഹ്റയെയും അലിയെയും ഫ്രെയിമിൽ കാണാം. ദെയർ പാരൻസ്, അവരുടെ പാരൻസിനെയും നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. കോൺവെർസേഷൻ ഓൺ അതർ എൻഡ് ഓഫ് ദി റൂം ഈസ് ഹിയേർഡ് ഓൺ ദി സൗണ്ട് ട്രാക്ക്. ഈ സമയത്ത് നമുക്ക് അവരുടെ പാരൻസ് സംസാരിക്കുന്നത് സൗണ്ട് ട്രാക്കിൽ കേൾക്കുന്നുണ്ട്. ഇൻറ്റർപേഴ്സ്ഡ് വിത്ത് ദ സൗണ്ട് ഓഫ് എ ഹാമർ ബാങ്ങിങ്. സമയത്ത് ഇടയ്ക്കിടക്കായിട്ട് ഇൻറ്റർപേഴ്സ്ഡ് ഇടയ്ക്കിടക്ക് ഒരു ഹാമർ ബാങ് ചെയ്യുന്ന സൗണ്ട്, ചുറ്റിക്ക് ഇങ്ങനെ അടിക്കുന്ന ശബ്ദവും കൂടെ കേൾക്കുന്നു. മദർ ഓഫ് സ്ക്രീൻ, ഇപ്പോൾ അച്ഛനെയും അമ്മയും കാണുന്നില്ല, അവർ സംസാരിക്കുന്നതാണ് നമുക്ക് കേൾക്കുന്നത്. ഓഫ് സ്ക്രീനിൽ മദർ, ഗോ ടു യുവർ കമ്പനി സ്റ്റോർ ടുമോറോ, നാളെ നിങ്ങൾ നിങ്ങളുടെ കമ്പനി സ്റ്റോറിലേക്ക് പോകണം. വി ഡോണ്ട് ഹാവ് എനി ഫോർമുല ലെഫ്റ്റ്. ഫോർമുല എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ചെറിയ ഫുഡ്, അത് ഇല്ല, കുട്ടിക്ക് കൊടുക്കാൻ ഭക്ഷണമൊന്നുമില്ല, നാളെ നിങ്ങൾ കമ്പനി സ്റ്റോറിലേക്ക് പോകണം എന്ന് അമ്മ തൻ്റെ ഹസ്ബൻഡിനോട് പറയാണ്. സെഹ്റ പാസസ് ഹെർ നോട്ട് ബുക്ക് ടു അലി. ഈ സമയത്ത് നമുക്ക് സ്ക്രീനിൽ കാണുന്നത് അലിയെയും സെഹ്റയെയും ആണ് അല്ലേ. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്, നേരത്തെ സെഹ്റ എഴുതിയിരുന്ന ആ നോട്ട്ബുക്ക് അലിക്ക് പാസ് ചെയ്യുന്നതാണ് നമുക്ക് സ്ക്രീനിൽ കാണുന്നത്. വീണ്ടും നമുക്ക് സൗണ്ട് ട്രാക്കിലെ അച്ഛൻ്റെ സംഭാഷണം കേൾക്കാം. ഫാദർ ഓഫ് സ്ക്രീൻ, ഡോണ്ട് വറി, നീ വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, സാരമില്ല. ഫാദർ ഓഫ് സ്ക്രീൻ, റാഹിം അക്കാസ് വൈഫ് ഹാഡ് എ സ്ലിപ്പ് ഡിസ്ക് സർജറി മേഡ് ഇറ്റ് വേഴ്സ്. റാഹിം അക്കയുടെ വൈഫിന് സ്ലിപ്പ് ഡിസ്ക് കംപ്ലയിൻ്റ് ആയിരുന്നു. അവർക്ക് സർജറി ചെയ്തപ്പോൾ അത് ഒന്നുകൂടെ വേഴ്സ് ആവുകയാണ് ചെയ്തത്, ഒന്നുകൂടെ മോശമാവുകയാണ് ചെയ്തത്. ഏതോ ഒരാളുടെ വിശേഷം അവർ പങ്കുവെക്കുകയാണ് അല്ലേ, ഭർത്താവും ഭാര്യ ഇരുന്ന് സംസാരിക്കുകയാണ്. റാഹിം അക്കയുടെ വൈഫിന് സർജറി ചെയ്തു, ഡിസ്ക് കംപ്ലയിൻ്റ് ആയതുകൊണ്ട് സർജറി ചെയ്തപ്പോൾ അത് ഒന്നും കൂടെ കൂടുതൽ കേടുവരികയാണ് ചെയ്തത്. ഓക്കെ, ഇതാണ് പറയുന്നത്. ആൾട്ടർനേറ്റ് ക്ലോസപ്പ് ഓഫ്
അലി ആൻഡ് സെറ ലിസണിങ് ടു ദിയർ പാരൻസ് കോൺവെർസേഷൻ ആൻഡ് ലുക്കിംഗ് അറ്റ് ഈച്ച് അതർ. ഈ സമയത്ത് നമുക്ക് ക്ലോസപ്പിൽ ഇങ്ങനെ കാണുന്നത് അലിയെയും സെഹ്റയും മുഖം മാറി മാറി കാണിക്കുന്നുണ്ട്. രണ്ടാളും പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അവരിങ്ങനെ തൻ്റെ പാരൻസിൻ്റെ സംഭാഷണം ഇങ്ങനെ ലിസൺ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കട്ട് ടു, ആ സീൻ അവിടെ കട്ട് ചെയ്യുന്നു. മിഡിൽ ഡിസ്റ്റൻസ് ഷോട്ട് ഓഫ് മദർ ലേയിങ് ഓൺ എ ബെഡ്. മിഡിൽ ഡിസ്റ്റൻസിലായിട്ട് അമ്മ ലേയിങ് ഓൺ ബെഡ്, ബെഡിൽ കിടക്കുന്നതാണ് നമുക്കിപ്പോൾ കാണുന്നത്. ടുവേർഡ്സ് ദ ലെഫ്റ്റ് ഓഫ് ദ ഫ്രെയിം, ഏകദേശം ഫ്രെയിമിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് അമ്മ കിടക്കുന്നു. ലീനിങ് ബാക്ക് എഗെയിൻസ്റ്റ് ടു പ്രോപ്പ്ഡ് അപ്പ് പില്ലോസ്, രണ്ട് തലയണകൾ പ്രോപ്പ്ഡ് അപ്പ് ചാരി വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ചാരിയാണ് ആര് അമ്മ ഇരിക്കുന്നത്. രണ്ട് തലയണകൾ അടുക്കി വെച്ചിട്ട് അതിലേക്ക് ചാരിയിട്ടാണ് അമ്മ കിടക്കുന്നത്. നമുക്ക് പിക്ചറിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അമ്മ അങ്ങനെ കിടക്കുകയാണ്. എന്തോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കിലൊക്കെ ബാക്ക് പെയിന്, അതുപോലെ ഊരക്കൊക്കെ ഡിസ്കിനൊക്കെ എന്തെങ്കിലും കംപ്ലയിൻ്റ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനത്തെ ലെവലിൽ നമ്മൾ കിടക്കുന്നത് അല്ലേ. അപ്പം അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇവരുടെ ടോപ്പിക് എന്ന് പറയുന്നത് സർജറിയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. എന്തോ ഒരു വിഷയമുണ്ട് അവിടെ. ഫാദർ ഈസ് സിറ്റിംഗ് ഓൺ എ ചെയർ ബിയോണ്ട് ദ ബെഡ് നിയർ ദ വാൾ, ബെഡിന് അരികിലായിട്ട് ചുമരിനടുത്തായിട്ട് അച്ഛനവിടെ ഒരു ചെയറിൽ ഇരിക്കുന്നുണ്ട്. ചോപ്പിംഗ് വുഡൻ ഫെയിൻ വിത്ത് എ ഹാമർ ഓൺ എ ബ്ലോക്ക്, ഒരു മരത്തിൻ്റെ കഷ്ണം ഒരു ഹാമറിൽ വെച്ചിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. വുഡൻ ഫ്ലിൻസ്, മരത്തിൻ്റെ ഒരു ഒരു കട്ട, അതിങ്ങനെ ഹാമറും ഉണ്ട്, ഇങ്ങനെ മേടി പൊളിക്കുകയാണ് ഇദ്ദേഹം. ബിഹൈൻഡ് ഹീം ആ ടു ലെഡ്ജസ് ഓൺ വിച്ച് ആർ സീൻ സം വെസൽസ് ആൻഡ് ക്ലോത്ത്സ്. അദ്ദേഹത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് രണ്ട് സൈഡിൽ രണ്ട് ലെഡ്ജസ് രണ്ട് സൈഡിലും നമുക്ക് കുറച്ച് വെസൽസ് കുറച്ച് പാത്രങ്ങളും കുറച്ച് ഡ്രസ്സുകളൊക്കെ കാണാം. ഫാദർ യു ഷുഡ് ലേൺ ടു ലിവ് വിത്ത്, അച്ഛൻ അമ്മയോട് പറയണം നീ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പഠിക്കുന്നു, ഇതുകൊണ്ട് ജീവിക്കാൻ പഠിക്കുക. കട്ടു, ആ സീൻ അവിടെ അച്ഛനെ അമ്മയും കാണിക്കുന്ന സീൻ അവിടെ കട്ട് ചെയ്യുന്നു. ക്ലോസ്അപ്പ് ഓഫ് അലി റീഡിംഗ് ഫ്രം ദ ബുക്ക് സെഹ്റ ഹാസ് പാസ്ഡ് ഓൺ ഹീം, ഇപ്പോൾ നമുക്ക് വീണ്ടും സെഹ്റയ്ക്ക് കൊടുത്തിരുന്ന നോട്ട്ബുക്ക് അലി വായിക്കുന്നതാണ് നമുക്ക് ക്ലോസ്അപ്പ് ഷോട്ടിൽ കാണുന്നത്. മദർ ഓഫ് സ്ക്രീൻ, അമ്മ വീണ്ടും അമ്മയുടെ അച്ഛൻ്റെ സംഭാഷണം നമുക്ക് ഓഫ് സ്ക്രീനിൽ കേൾക്കാം. വാട്ട് ഡു യു വാണ്ട് മീ ടു ഡു, ഡു നത്തിങ് ഓൾ ഡേ, നിങ്ങൾ എന്താ എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ എന്താ ഒന്നും ചെയ്യുന്നില്ലേ. അലി സ്റ്റാർട്സ് റൈറ്റിംഗ് ഇൻ ദ നോട്ട്ബുക്ക്, അലി നോട്ട്ബുക്കിൽ എഴുതുന്നതാണ് നമുക്ക് കാണുന്നത്. ഫാദർ ഓഫ് സ്ക്രീൻ, വെൽ ദ ഡോക്ടർ ഹാസ് ഫോർബിഡൻ വർക്ക്, ആ കൊള്ളാം, നിന്നോട് ഡോക്ടർ ജോലിയൊക്കെ ഉപേക്ഷിക്കാൻ, ഫോർബിഡൻ വർക്ക്, ജോലി ഉപേക്ഷിക്കാൻ പറഞ്ഞതല്ലേ. അലി റൈറ്റ്സ് യു ക്യാൻ ഗോ ടു സ്കൂൾ വിത്ത് സ്ലിപ്പേഴ്സ്. ഇപ്പം ഇവിടെ അച്ഛനും അമ്മയും തമ്മിലിങ്ങനെ ഡിസ്കഷൻ നടക്കുകയാണ്. അപ്പോൾ അമ്മ അച്ഛനമ്മയോട് പറയാണ് നീ ഇതുകൊണ്ട് ജീവിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയാണ് നിങ്ങൾ എന്തേ പറയുന്നത്, ഞാൻ എന്താ ഇവിടെ ഒന്നും ചെയ്യുന്നില്ലേ അല്ലേ. നമ്മൾ ഒരു ഒരു ലോക്കലായിട്ട് ഒരു സംഭാഷണം അവിടെ നടക്കുകയാണ്. അപ്പോൾ തിരിച്ച് അമ്മയുടെ മറുപടി, അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ തിരിച്ചുള്ള മറുപടി എന്തായിരുന്നു, ആ കൊള്ളാം, നിന്നോട് ഡോക്ടർ എന്താ പറഞ്ഞിട്ടുള്ളത്, നിന്നോട് റെസ്റ്റ് എടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്, ജോലി ചെയ്യരുത് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അലി റൈറ്റ്സ് യു ക്യാൻ ഗോ ടു സ്കൂൾ വിത്ത് സ്ലിപ്പേഴ്സ്, അങ്ങനെ അലിക്ക് കിട്ടിയ നോട്ട്ബുക്കിൽ അലി എഴുതുന്ന നമുക്ക് സീനിൽ കാണാം. അലി എഴുതുകയാണ് എന്ത്, യു ക്യാൻ ഗോ ടു സ്കൂൾ വിത്ത് സ്ലിപ്പേഴ്സ്, നീ എൻ്റെ ചെരുപ്പിട്ട് സ്കൂളിലേക്ക് പോയിക്കോ. മംബ്ലിംഗ് ദ വേർഡ്സ് ആസ് യു റൈറ്റ്, അവനും എഴുതുന്ന വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എഴുതുന്നു. ആൻഡ് പാസസ് ദ നോട്ട്ബുക്ക് ടു സെഹ്റ, എന്നിട്ട് നോട്ട്ബുക്ക് സെഹ്റയ്ക്ക് പാസ് ചെയ്തു. ക്ലോസ്അപ്പ് ഓഫ് ദ നോട്ട്ബുക്ക്, ഇപ്പം നമുക്ക് സീനിൽ നോട്ട്ബുക്കിൻ്റെ ക്ലോസ്അപ്പ് ആണ് കാണുന്നത്. നോട്ട്ബുക്ക് ഇങ്ങനെ വലുതാക്കി കാണുന്നുണ്ട്. മദർ ഓഫ് സ്ക്രീൻ, കോക്കപ് കാനം സിസ്റ്റർ ഹാഡ് സർജറി ആൻഡ് ഷീ ഈസ് ഫൈൻ. കോക്കപ് കാനോണ്ട് സഹോദരിക്ക് സർജറി ചെയ്തല്ലോ, അവർക്ക് ഫൈൻ ആയല്ലോ, അവർക്ക് ഓക്കെ ആണല്ലോ, അവരുടെ അസുഖം മാറിയല്ലോ. കട്ട് ടു ക്ലോസ്അപ്പ് ഓഫ് സെഹ്റ ടേക്കിംഗ് ദ നോട്ട്ബുക്ക് ആൻഡ് റീഡിംഗ് വാട്ട് അലി ഹാസ് റിട്ടൺ ഇൻ ഇറ്റ്. അലി എഴുതിയ നോട്ട്ബുക്ക് സെഹ്റ എടുത്ത് അതെന്താണ് അവൻ എഴുതിയതെന്ന് വായിക്കുന്നു. ഫാദർ ഓഫ് സ്ക്രീൻ, ഡോണ്ട് എവർ തിങ്ക് അബൌട്ട് സർജറി, നിനക്ക് ഈ സർജറിയെ കുറിച്ചൊന്ന് ചിന്തിക്കാതിരുന്നൂടെ. ആൾട്ടർനേറ്റ് ക്ലോസ്അപ്പ് ഓഫ് സെഹ്റ ആൻഡ് അലി ലുക്കിംഗ് അറ്റ് ഈച്ച് അതർ, ഇടയ്ക്കിടയ്ക്ക് സെഹ്റയുടെ മുഖം ഇങ്ങനെ മാറി മാറി ക്ലോസ്അപ്പ് ഷൂട്ടിൽ നമുക്ക് കാണുന്നുണ്ട്. ഫാദർ ഓഫ് സ്ക്രീൻ, ഐ ഡോണ്ട് വാണ്ട് യു ടു ബിക്കം ക്രിപ്പിൾഡ്, എനിക്ക് നിന്നെ ക്രിപ്പിൾഡ് വികലാംഗിയാക്കാൻ ആഗ്രഹമില്ല. കട്ട് ടു ക്ലോസ്അപ്പ് ഓഫ് സെഹ്റ റൈറ്റിംഗ് ഇൻ ദ നോട്ട്ബുക്ക്, വീണ്ടും ക്ലോസ്അപ്പിൽ സെഹ്റ നോട്ട്ബുക്കിൽ എഴുതുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം അച്ഛനും അമ്മയും തമ്മിൽ ഒരു സർജറിയെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. അമ്മയ്ക്ക് ഡിസ്കിന് എന്തോ കംപ്ലയിൻ്റ് ഉണ്ട്, അപ്പോൾ അമ്മയ്ക്ക് എന്ത് ചെയ്യണം, സർജറി ചെയ്യണം. അതുകൊണ്ട് അവർ പറയുകയാണ് ഒരാളുടെ സഹോദരിക്ക് സർജറി ചെയ്ത് സുഖമായല്ലോ, കുഴപ്പമൊന്നുമില്ല, അസുഖം മാറി എന്നൊക്കെ. എന്നാൽ തിരിച്ച് ഓപ്പോസിറ്റായിട്ടാണ് അച്ഛൻ പറയുന്നത്, സർജറി ചെയ്യേണ്ട, സർജറി ചെയ്തിട്ട് വേറൊരാളുടെ കംപ്ലയിൻറ്റ് കൂടുകയാണ് ചെയ്തത്, എനിക്ക് നിന്നെ വികലാംഗിയാക്കാൻ ആഗ്രഹമില്ല, നീ നന്നായിട്ടിരിക്കുന്നത് കാണാനാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് വൈഫിനെ സർജറിയിൽ നിന്നും മാറ്റി ചിന്തിക്കുകയാണ് ഹസ്ബൻഡ് ചെയ്യുന്നത്. ഇവിടെ പണത്തിൻ്റെയും പ്രശ്നമുണ്ടാവും അല്ലേ, അസുഖമുണ്ട് പക്ഷെ സുഖമാക്കണം, പക്ഷെ അവിടെ പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. ആ സമയത്ത് സർജറിക്ക് വലിയൊരു എമൗണ്ട് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛൻ അമ്മയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ അമ്മയുടെയും അച്ഛൻ്റെയും സംഭാഷണം നമുക്ക് സൗണ്ട് ട്രാക്കിൽ കേൾക്കുന്നു. ആ സമയത്ത് സ്ക്രീനിൽ നമുക്ക് കാണുന്നത് അലിയും സെഹ്റയും നോട്ട്ബുക്കിൽ എഴുതുന്നതാണ്.
ഷൂ നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനി എങ്ങനെ അടുത്ത ദിവസം സ്കൂളിലേക്ക് പോകും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇവർ എഴുതുന്നത്. ആ ഒരു വിഷയം അവർ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല, ഷൂ നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി എന്തായിരിക്കും? കാരണം അവർ സാമ്പത്തികമായിട്ട് പറ്റി പുറകിൽ നിൽക്കുന്നൊരു ഫാമിലിയാണ്. ആ ഒരു സമയത്ത് ഒരു ഷൂ തുന്നാൻ കൊണ്ടുപോയി കൊടുത്ത് നന്നാക്കിയത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പുതിയൊരെണ്ണം വാങ്ങിക്കാമായിരുന്നു അല്ലേ. അപ്പോൾ ഇനി അത് നഷ്ടപ്പെട്ടുപോയി, അപ്പോൾ ഇനി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിൻ്റെ പ്രതികരണം എന്താകും? ഓക്കെ, അങ്ങനെ ഈ കുട്ടികൾ തമ്മിലൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ നോട്ടിലൂടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നോട്ട്ബുക്കിലൂടെ എഴുതുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം? അത് നേരിട്ട് പറഞ്ഞാൽ പോരെ അല്ലേ. എന്തായാലും ബാക്കി ഭാഗം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നോട്ടിഫിക്കേഷനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. സീ യു അഗെയിൻ നെക്സ്റ്റ് വീഡിയോ.